കെ മുരളീധരന്റെ വിമർശനങ്ങൾക്കുള്ള മറുപടിയുമായി തിരുവനന്തപുരത്ത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാർത്താ സമ്മേളനം തത്സമയം സംപ്രേഷണം. 1968 ഞാനൊരു കോൺഗ്രസ് അംഗത്വം എടുത്തത്. 68 തൊട്ട് 2016 വരെ കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് അനസ്യൂതം തുടരുന്നതല്ലാതെ മറ്റൊരു പാർട്ടിയിൽ ഞാൻ പോയിട്ടുമില്ല, പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വക്താവെന്ന അലങ്കാരം ഉപയോഗിച്ചുകൊണ്ടല്ല നടത്തുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി മെമ്പർ എന്നോ അല്ലെങ്കിൽ KPCCയുടെ മുൻ ജനറൽ സെക്രട്ടറി എന്ന പേരിലോ ഈ പത്രസമ്മേളനത്തെ വ്യാഖ്യാനിക്കാം. ഞാൻ ഇന്നലെ കൊല്ലത്തെ പ്രസ് ക്ലബിൽ മാധ്യമ പ്രവർത്തകരെ കണ്ടിരുന്നു. കാണാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ശ്രീ കെ മുരളീധരൻ കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ആണ്, കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതി പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഒരു അംഗമാണ്. അദ്ദേഹം കരുണാകരൻ്റെ നാമധേയത്തിൽ രൂപീകരിച്ച ഒരു സമിതിയുടെ പേരിൽ കോഴിക്കോട്ട് കരുണാകരൻ അനുസ്മരണ സമ്മേളനം നടത്തിക്കൊണ്ട് അതിൽ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നലെ കൊല്ലത്ത് വാർത്താ മാധ്യമങ്ങളെ കണ്ടത്. ആ വാർത്താ മാധ്യമങ്ങളിൽ ഞാൻ സംസാരിച്ച കാര്യത്തിൻ്റെ ക്ലിപ്പിംഗ്സ് നിങ്ങളെല്ലാവരുടെയും കയ്യിലുണ്ട്. സഭ്യതയുടെ അതിർ വരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ഒരു വാക്കുപോലും ഞാൻ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളെ പ്രകീർത്തിച്ചാണ് ഞാൻ സംസാരിച്ചത്. ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ഔദ്യോഗിക സ്ഥാനമില്ലെങ്കിൽ പോലും ഒരു ജനകീയ നേതാവായ മുൻ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജനപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ചും ഞാൻ വളരെ വ്യക്തമായി സൂചിപ്പിച്ചു. മാത്രമല്ല പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് സഭയ്ക്കകത്തും പുറത്തും നടത്തുന്ന പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നലെ പത്രസമ്മേളനം നടത്തിയത്. അതേസമയം ശ്രീ മുരളീധരനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ കോഴിക്കോട് പ്രസംഗത്തിന് ഞാൻ മറുപടി കൊടുത്തു. മറുപടി കൊടുക്കാൻ വ്യക്തമായ കാരണമുണ്ട്. ശ്രീ കെ കരുണാകരൻ മരിച്ചത് എല്ലാവർക്കും അറിയാം, December 23 കേരളത്തിൽ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമാരെ മാറ്റി പുതിയ പ്രസിഡന്റുമാർ ചാർജ് എടുത്തിട്ട് ആ പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ നടക്കുന്ന ആദ്യത്തെ പരിപാടിയാണ് ശ്രീ കെ കരുണാകരൻ്റെ അനുസ്മരണം. 14 ജില്ലകളിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ വളരെ ഭംഗിയായി അന്തരിച്ച നേതാവിനുള്ള ബഹുമാന സൂചകമായി ശ്രീ കരുണാകരൻ്റെ ചരമദിനമായ December 23 സമുചിതമായി ആചരിച്ചു. ഡൽഹിയിലായിരുന്ന ശ്രീ എ കെ ആന്റണി തിരുവനന്തപുരത്ത് വന്ന് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ പ്രസംഗിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം മണിപ്പൂരിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന സമിതിയുടെ ചെയർമാനാണ്. മണിപ്പൂരിൽ നിന്ന് മടങ്ങി വരാനാകാത്ത രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോഴും ശ്രീ രമേശ് ചെന്നിത്തല മണിപ്പൂരിൽ നിന്ന് തൃശ്ശൂരെത്തി കരുണാകരൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം അദ്ദേഹത്തിൻ്റെ ശ്രാദ്ധ ചടങ്ങിൽ പങ്കെടുക്കുകയും അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ 14 ജില്ലയിലും കരുണാകരൻ്റെ ഒരേ ഒരു മകനായ ശ്രീ മുരളീധരനെ ഞങ്ങൾ ആരും കണ്ടില്ല. അദ്ദേഹം എവിടെയാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം ദുബായിലാണ്. ദുബായിൽ എന്താ അദ്ദേഹത്തിന് പണിയെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ദുബായിൽ മിഡിൽ ഈസ്റ്റ് മുഴുവൻ കോൺഗ്രസിന് ഔദ്യോഗികമായ സംഘടനകളുണ്ട്. ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് എന്ന പേരിൽ സംഘടനയുണ്ട്, OICC എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് OICCയിലെ ഷാർജയിലെ ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ നിന്ന് ചില ആളുകൾ തെറ്റിപ്പിരിഞ്ഞ് അവിടെ ഒരു വിമത സംഘടന ഉണ്ടാക്കി. ഒരു YA റഹീം എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലാണ് ആ സംഘടന ഉണ്ടാക്കിയത്. ഷാർജ മലയാളി സ്കൂളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, സ്കൂളിൻ്റെ പിന്നെ ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആഭിമുഖ്യത്തിലുള്ള OICC സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയി വിമത സംഘടനയുണ്ടാക്കിയ ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് അവിടെ മത്സരിക്കുകയും ആ ഭരണസമിതി പിടിച്ചെടുക്കുകയും ചെയ്തു.
അപ്പൊ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ഐക്യമുണ്ടാക്കി വിജയിച്ച ആളുകൾ നടത്തിയ ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ശ്രീ കരുണാകരന്റെ മകൻ കരുണാകരന്റെ ശ്രാദ്ധം ഉപേക്ഷിച്ച് അവിടേക്ക് പോയത്. അദ്ദേഹം ഒരു മുൻ കെ പി സി സി പ്രസിഡന്റാണ്. ഒരു വിദേശ മലയാളികളുടെ വികാരം ശരിക്കറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ഒ എ സി സിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ വിമതന്മാർ ഒരു സംഘടന ഉണ്ടാക്കി മാർക്സിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന ഒരു സ്കൂളിൻ്റെ ഭരണസമിതി പിടിച്ചെടുക്കാൻ മത്സരിക്കുകയും ചെയ്തിട്ട് ആ മത്സരിച്ച് വിജയിച്ച ആളുകൾ സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ പിണറായി വിജയനോടൊപ്പം, കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം വേദി പങ്കിടാനാണ് അദ്ദേഹം അവിടെ പോയത്. ശ്രീ പിണറായി വിജയനുമായിട്ട് ഒരു കോൺഗ്രസ് വിരുദ്ധ സംഘടന, കോൺഗ്രസിൻ്റെ സംഘടന വിളിച്ച് കെ പി സി സി പറഞ്ഞാണ് മുരളീധരൻ വരുന്നത്, ഞങ്ങൾക്ക് അവമാനമാണ്, അദ്ദേഹത്തെ വിലക്കണം, അദ്ദേഹത്തോടും പറഞ്ഞു കാണുമല്ലോ. അവർ പറഞ്ഞു ഞങ്ങൾക്ക് അപമാനമാണ് ഒരു മുൻ കെ പി സി പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സമിതിയിലെ ഒരു അംഗം മാർക്സിസ്റ്റ് പാർട്ടിയും വിമതന്മാരുമായി ചേർന്ന് മത്സരിച്ച് പിടിച്ചെടുത്ത ഒരു ഭരണസഭ നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത് കോൺഗ്രസിന് അപമാനമാണ്, മുരളീധരനെ വിലക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ ശ്രാദ്ധത്തെക്കാൾ പ്രാധാന്യം കൊടുത്തത് മാർക്സിസ്റ്റുകാരുമായി ചേർന്ന് കോൺഗ്രസ് തെറ്റിപ്പിരിഞ്ഞ് പോയി വിമതമായി മത്സരിച്ച ആ ഭരണസമിതിയുടെ പരിപാടിക്കാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സംഭവം. ഈ ചിത്രം കണ്ടപ്പോഴാണ് ഞങ്ങളുടെയൊക്കെ തൊലി പൊളിഞ്ഞു പോയത്. ശ്രീ കെ കരുണാകരൻ്റെ ശ്രാദ്ധം നടക്കുമ്പോൾ മകൻ ഷാർജയിൽ പല്ലടിച്ചു നിൽക്കുന്ന ചിത്രമാണിത്. പിണറായി വിജയനോടൊപ്പം എങ്ങനെ ഒരു കോൺഗ്രസ്സുകാരന് സഹിക്കാൻ പറ്റും? നോക്കേ, കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് പിണറായി വിജയനോടൊപ്പം അദ്ദേഹം സന്തോഷിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ശ്രാദ്ധ ദിനത്തിൽ. ഈ ചിത്രം ഞാൻ കണ്ടപ്പോഴാണ് ഒരു കോൺഗ്രസ്സുകാരനെന്ന നിലയ്ക്ക് എൻ്റെ വികാരം അണപൊട്ടി ഒഴുകിയതും. എന്നിട്ടും ഞാൻ മൗനം പാലിച്ചു. ശ്രീ കരുണാകരൻ്റെ ശ്രാദ്ധച്ചടങ്ങിൽ കേരളത്തിൽ ഒരിടത്തും പങ്കെടുക്കാൻ കഴിയാത്തതിൻ്റെ ജാള്യത മറച്ചു വയ്ക്കാൻ ഒരു സാംസ്കാരിക സമിതിയുടെ പേരിൽ ഒരു മുൻ കെ പി സി പ്രസിഡൻ്റ് ഒരു ചടങ്ങ് സംഘടിപ്പിക്കുക, അതിൽ പോയി അദ്ദേഹം പ്രസംഗിക്കുക, 14 ഡി സി സികളിൽ എവിടെങ്കിലും പോയി അദ്ദേഹം പ്രസംഗിച്ചാൽ അധ്യക്ഷവേദിയിലിരിക്കുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് മറുപടി പറയാതിരിക്കില്ല. അപ്പോൾ ആ മറുപടി പറയുമെന്നുള്ളത് കൊണ്ട് ഓൾ ഇന്ത്യ റേഡിയോ പോലെയാണ്, ഓൾ ഇന്ത്യ റേഡിയോ പ്രഭാഷണം നടത്തിയാൽ തിരിച്ച് ചോദ്യമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു സാംസ്കാരിക സമിതിയുടെ യോഗത്തിൽ അദ്ദേഹം പോയി പങ്കെടുത്ത് ആ യോഗത്തിൽ കേരളത്തിലെ പി സി സിയുടെ അധ്യക്ഷനെ കൊച്ചാക്കി സംസാരിച്ചു, പ്രതിപക്ഷ നേതാവിനെ കൊച്ചാക്കി സംസാരിച്ചു. കേരളത്തിൽ പ്രതിപക്ഷമില്ല, ഭരണപക്ഷവും പ്രതിപക്ഷവും ഇടതുപക്ഷമാണെന്ന് പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരത്തെ വ്രണപ്പെടുത്തി, യു ഡി എഫിനെ അപമാനിച്ചു, പ്രതിപക്ഷ നേതൃത്വത്തെ അവഹേളിച്ചു. അപ്പം സ്വാഭാവികമായി ഒരു കോൺഗ്രസ്സുകാരൻ്റെ രക്തം സിരകളിൽ കൂടി ഒഴുകുന്ന എനിക്ക് അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ പ്രതികരിച്ചത്. ഞാൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഓരോ വരികളും അടിവരയിടുന്നു, അതിൽ അടിയുറച്ചു നിൽക്കുന്നു. മുരളീധരനെതിരെ ഞാൻ ഇന്ന് വരെ പറഞ്ഞ ഒരു കാര്യവും ഞാൻ പിൻവലിച്ചിട്ടില്ല. എന്നെ പട്ടടയിൽ കൊണ്ടുവയ്ക്കുന്നവരെ പിൻവലിക്കത്തുമില്ല. കാരണം ഞാൻ പറഞ്ഞതെല്ലാം 100% സത്യമുള്ള കാര്യങ്ങളാണ്, അന്ന് പറഞ്ഞതും ഇന്ന് പറയുന്നതും. അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരിക്കൽ പറഞ്ഞത് ഞാൻ പിൻവലിക്കില്ല. പക്ഷേ സോണിയാഗാന്ധിയെ മദാമാഗാന്ധി എന്ന് വിളിച്ചിട്ട് അവരെ കാലുപോയി പിടിച്ചതാരാ? ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേൽ എന്ന് വിളിച്ചിട്ട് അവിടെ പോയി അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചാരാ? അപ്പോൾ അദ്ദേഹം, അതാ ഞാൻ പറഞ്ഞ വായി വരുന്ന കോതയ്ക്ക് പാട്ടാണ്. അദ്ദേഹം എന്തും പറയും, ആർക്കെതിരെ എന്തും പറയും, തൻ്റെ നിലനിൽപ്പ് അപകടത്തിലായി ആണെന്ന് കണ്ടാൽ അദ്ദേഹം ആരുടെയും കാല് പിടിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം. ആ ചരിത്രം അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ വക്താവായിരിക്കുന്ന ആളാണ്, ഇന്ന് ഞാൻ സംസാരിക്കുന്ന വക്താവ് നിലയിലല്ല, സ്വാഭാവികമായി കോൺഗ്രസിൻ്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ, പാർലമെൻ്ററി പാർട്ടി നേതാവിനെ, കോൺഗ്രസ്സിന് കഴിഞ്ഞ 5 വർഷക്കാലം നയിച്ച ശ്രീ ഉമ്മൻചാണ്ടിയൊക്കെ കൊച്ചാക്കി സംസാരിക്കുമ്പോൾ സുശക്തമായൊരു പ്രതിരോധ നിര കെട്ടിപ്പടുക്കുക എന്നുള്ള എൻ്റെ ജോലിയാണ്. പാർട്ടിക്കകത്തോ പുറത്തോ അവരെ ആക്രമിച്ചാൽ പ്രത്യാക്രമണം നടത്താനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. അത് ഞാൻ ഇപ്പോഴല്ല ചെയ്യുന്നത്, ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനെ കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു അപമാനവും കേരളത്തിൽ വന്നിട്ടില്ല, അഭിമാനമല്ലാതെ.
നിങ്ങൾക്കറിയാൻ കഴിഞ്ഞ 5 വർഷക്കാലം സോളാർ കേസ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ സോളാർ കേസിൽ പ്രതിയല്ല, ഞാൻ സോളാർ കമ്മീഷനിൽ സാക്ഷിയായി പോലും പോകുന്നില്ല, എല്ലാവർക്കും അറിയാം. ആരൊക്കെയാണ് കേരളത്തിലെ കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തിയത്? ആരൊക്കെയാണ് കേരളത്തിൽ സദാചാര പ്രവർത്തനത്തിൽ തൽപരമായിട്ടുള്ള കോൺഗ്രസ്സുകാർ? അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ചാനലിലൂടെ കണ്ട് അവരെ വിലയിരുത്തി അവരുടെ മനോമുഗുരത്തിൽ ആ മുഖങ്ങൾ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. അതിലൊന്നും ഞാനില്ല. മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലം പ്രതിപക്ഷത്തിരുന്ന LDF കേരളത്തിലെ മുഖ്യമന്ത്രി അപമാനിച്ചു, അദ്ദേഹത്തിൻ്റെ ഭാര്യ അപമാനിച്ചു, അദ്ദേഹത്തിൻ്റെ മകളെ അപമാനിച്ചു, മകനെ അപമാനിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയുടെയും കുടുംബത്തെയും അപമാനിച്ചപ്പോൾ എല്ലാം മൃണ്ടാ പ്രാണികളായിരുന്നു. ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒരെണ്ണം വാ തുറന്നില്ല. എല്ലാം അന്ന് കോടിയേരി ബാലകൃഷ്ണനെതിരെ കാസർഗോട്ട് കാഞ്ഞങ്ങാട്ട് പത്രസമ്മേളനം നടത്തി എണ്ണി എണ്ണി കോടിയേരിയെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അന്ന് രാത്രി വെളുപ്പ് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ട്രെയിനിൽ തിരുവനന്തപുരത്ത് വന്ന്. തിരുവനന്തപുരത്ത് അരമണിക്കൂർ എന്നെ അന്തരീക്ഷത്തിലിട്ട് പെരുമാറി മാർച്ചിട്ടുകാർ റെയിൽവേ സ്റ്റേഷനിൽ. മനസ്സിലായല്ലോ, എൻ്റെ ശരീരത്ത് ഒരു ഭാഗവുമില്ല അവരടിച്ചിളക്കാൻ മാർച്ചിസ്റ്റുകാർ. അന്ന് സെക്രട്ടേറിയറ്റിൽ സരിതാ കേസിൽ ഉപരോധം നടക്കുകയാണ്, മാർച്ചിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ സമരം മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാൻ. ആ രാജിവെപ്പിക്കാൻ വടക്കേ സംസ്ഥാനങ്ങളിൽ നിന്ന്, വടക്കേ കേരളത്തിലെ സംസ്ഥാനങ്ങളിൽ നിന്ന് ജനശതാബ്ദിയിൽ പ്രവർത്തകർ 1:30 തിരുവനന്തപുരത്ത് ഇറങ്ങുമ്പോൾ ആ ട്രെയിനിലെ ഒരു യാത്രക്കാരനാണ് ഞാൻ. ഞാൻ വന്ന് ഇറങ്ങുന്നത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ മാർച്ചിസ്റ്റ് സമ്മേളനത്തിൻ്റെ നടുവിലാണ്. പിന്നെന്താ നടന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ആശുപത്രിയിലാണ്. 1-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് എഴുന്നേക്കാൻ വയ്യ, നടക്കാൻ വയ്യ, നടുവിന് വേദന. അന്ന് ഞാൻ ആശുപത്രി പോകാനായിട്ടിരിക്കുമ്പോൾ എന്നെ തല്ലുകൊണ്ട സംഭവത്തിൽ കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും അന്വേഷിക്കാൻ ഈ വീട്ടിൽ വന്നു. നേതാക്കന്മാർ മുഴുവൻ വന്നു UDFൻ്റെ. ഞാൻ വേദനയോടുകൂടി പറയട്ടെ, ഒരു ഉന്നതനായ നേതാവ് ഇവിടെ ഇരുന്നുകൊണ്ട് എന്നോട് ചോദിച്ചു, ഉമ്മൻചാണ്ടിയെ അവമാനിച്ചാൽ, ഉമ്മൻചാണ്ടിയുടെ ഭാര്യയെ അവമാനിച്ചാൽ, മകളെ അവമാനിച്ചാൽ, മകനെ അവമാനിച്ചാൽ തനിക്കെന്തൊരു കാര്യം? താൻ ആരോടും മറുപടി പറയാൻ? ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടിയെ ഭാര്യ പിന്നെ അപമാനിച്ചെങ്കിൽ, അവഹേളിച്ചെങ്കിൽ അതിന് മറുപടി പറയാനുള്ള ഏക്കാരുണ്ട്? തനിക്കെന്തായാ മറുപടി പറയേണ്ട കാര്യം? ഉണ്ണിത്താനെ, പണ്ട് താൻ പിണറായി വിജയനെ ഇതുപോലെ ആക്ഷേപിച്ചു, അന്ന് തന്നെ പെണ്ണ് കേസി പ്രതിയാക്കി അവർ. ഇപ്പം താൻ കോടിയേരി ബാലകൃഷ്ണനെ അവമാനിച്ചു, പത്രസമ്മേളനം നടത്തി, അവർ തൻ്റെ നടുവ് ചവിട്ടി ഒടിച്ചു. താൻ തൻ്റെ കാര്യം നോക്ക്, ഉമ്മൻചാണ്ടിയും ഭാര്യ ആരെന്ത് പറഞ്ഞാലും തനിക്കെന്തിടൂ? ഞാൻ അങ്ങനെയല്ല കണ്ടത്. ഉമ്മൻചാണ്ടി എൻ്റെ നേതാവായിട്ട് കണ്ട അന്ന് ഞാൻ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഘോരം ചാനൽ പ്രസംഗിക്കുമ്പോൾ ഐക്കാർ പറഞ്ഞു ഉണ്ണിത്താൻ എ ഗ്രൂപ്പാണ്. അന്ന് ഞാൻ എ ഗ്രൂപ്പിൽ പോയിട്ടില്ല, ഇന്ന് ഞാൻ ഐ ഗ്രൂപ്പിലും പോയിട്ടില്ല. അന്നും ഇന്നും കോൺഗ്രസിനകത്ത് വക്താവിൻ്റെ പദവിയിലിരുന്നു കൊണ്ട് സ്വതന്ത്രമായി, നിഷ്പക്ഷമായി, നീതിപൂർവമായി എല്ലാ സംഭവവികാസങ്ങളിലും കോൺഗ്രസിന് പിന്തുണ കൊടുത്ത് നേതാക്കന്മാരെ സംരക്ഷിച്ച ആളാണ്. എനിക്കൊരാപത്ത് വന്നപ്പോൾ എൻ്റെ കുഴിയിൽ മണ്ണിടാൻ നടന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രൊട്ടക്ട് ചെയ്തു. അവരൊക്കെ വിളിച്ച് ഉണ്ണിത്താൻ ഉണ്ണിത്താൻ ഞങ്ങളെ രക്ഷിക്കണം എന്നും രാത്രി ചാനലിൽ പോയിരുന്ന് ഈ സോളാർ കേസിൽ ആരോപണ വിധേയരായ മുഴുവൻ ആളുകളെയും സംരക്ഷിച്ച് ജനങ്ങളുടെ മുമ്പിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി കേരളത്തിലെ കോൺഗ്രസ്സുകാർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു സാഹചര്യമാണ്. മുണ്ടിടാതെ അവർക്ക് നടക്കാനുള്ള അവസരം രാജ്മോഹൻ ഉണ്ണിത്താനാണ് ചാനലിലൂടെ ഉണ്ടാക്കിയത്. ഒരൊറ്റ കോൺഗ്രസ് നേതാവ് ചാനലിൽ പോയില്ല, ഈ വിഴുപ്പ് ചുമന്നില്ല. അന്നും ഈ വിഴുപ്പ് ഞാൻ ചുമന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടി, മന്ത്രിമാർക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി. ആലോചിക്കണം. അപ്പൊ സോളാർ കേസിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് വഴി നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയത് രാജ്മോഹൻ ഉണ്ണിത്താനാണോ? ഞാനതിൽ സാക്ഷിയുമല്ല, ഞാനതിൽ പ്രതിയുമല്ല, ഞാൻ അവർക്ക് കാശ് കൊടുത്തിട്ടുമില്ല, ഞാൻ പോയിട്ടുമില്ല. മനസ്സിലാക്കണം, ആരാണ് കോൺഗ്രസിനകത്ത് സദാചാര വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്? ആരാണ് കോൺഗ്രസിൻ്റെ പേര് പൊതുജന മധ്യത്തിൽ മോശമായി ചിത്രീകരിക്കാൻ ഇട നൽകിയത്? ഒന്ന് ആലോചിച്ച് നോക്കേ. ഇതിനകത്ത് കാണാം രാജ്മോഹൻ ഉണ്ണിത്താനുണ്ടോ? ഇവരെല്ലാം ഞാനല്ലേ ചാനൽ പോയിരുന്നു സംരക്ഷിച്ചത്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിയ ആളുകളാണ് ഇന്ന് ചില പ്രശ്നങ്ങളിൽ എനിക്കെതിരെ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അന്ന് എന്നെ ദൈവത്തെ പോലെ കണ്ടു, ദൈവം സൃഷ്ടിച്ച ഒരു അവതാര പുരുഷനാണ് ഉണ്ണിത്താൻ എന്ന് പറഞ്ഞവരുണ്ട് ഈ പാർട്ടിക്കകത്ത്. കാരണം
ഇല്ലെങ്കിൽ സോളാർ കേസോടുകൂടി പലരുടെ മന്ത്രിസ്ഥാനം തെറിച്ചേനെ. മനസ്സിലായല്ലോ, ഞാനും ഏഷ്യാനെറ്റിലെ വിനുവുമായി യാതൊരു പണക്കമില്ലാത്ത ആളുകളാണ്. അന്നും ഇന്നും എൻ്റെ ആത്മമിത്രമാണ് വിനു. പക്ഷേ വിനുവുമായി ഞാൻ പിണങ്ങുന്ന ഒരു മന്ത്രിക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അറിയാം. ചലഞ്ച് ചെയ്ത് ഞാൻ വിനുവിനെ, എനിക്ക് വേണ്ടിയാ? തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ കിടന്ന് പട്ടിയെ പോലെ ഞാൻ തല്ലുകൊണ്ടത് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ, എൻ്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയാ, ഈ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയാ. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനാണ്, കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന കോൺഗ്രസ് മന്ത്രിമാരെ സംരക്ഷിക്കാനാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മാനവും മര്യാദയുമായി തെരുവിലിറങ്ങി നടക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ സേവനം ഫലപ്രദമായി എല്ലാവരും ഉപയോഗിച്ചു. അതൊന്നും ഗ്രൂപ്പിൻ്റെ പേരിലല്ല, കോൺഗ്രസ് വക്താവിൻ്റെ ധർമ്മമാണ് ഞാൻ ചെയ്തത്. അതിൽ ഞാൻ ഇപ്പോഴും എനിക്കതിനകത്ത് യാതൊരു വിധമായ അപകർഷതാ ബോധവുമില്ല. കാര്യം എന്നെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, ആ ഉത്തരവാദിത്വം സ്തുത്യർഹമായി ഞാൻ നിർവഹിച്ചു എന്നുള്ള. അപ്പോൾ അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ 48 വർഷത്തെ രാഷ്ട്രീയ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. ഈ ചാനലുകൾക്ക്, ഈ മാധ്യമങ്ങൾക്ക് കേരളം മുഴുവൻ ശാഖകളുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനെക്കുറിച്ച് 14 ജില്ലകളിലും നിങ്ങൾ ഗവേഷണം നടത്തണം. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളാണ് നിങ്ങൾ. ഏതെങ്കിലും 14 ജില്ലയിലൊരു കോൺഗ്രസ് പ്രവർത്തകൻ രാജ്മോഹൻ ഉണ്ണിത്താനെക്കുറിച്ച് മോശമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ ആ നിമിഷം എൻ്റെ പൊതുപ്രവർത്തനം ഞാൻ നിർത്തും. ഇത് വെല്ലുവിളിച്ച് ഞാൻ പറയുകയാണ്. കാര്യം നാളെ നിങ്ങളടുത്ത് സമാധാനം ബോധിപ്പിക്കേണ്ട കാര്യമാണ്. ഞാൻ വെല്ലുവിളിക്കുകയാണ്. 14 ജില്ലയിലൊരു കോൺഗ്രസ് പ്രവർത്തകൻ 48 വർഷത്തിനിടയ്ക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെക്കുറിച്ച് മോശപ്പെട്ടൊരു കമൻ്റ് പാസ്സാക്കിയാൽ പിന്നെ ഈ പൊതുജീവിതം, കോൺഗ്രസ് രാഷ്ട്രീയമല്ല, പൊതുപ്രവർത്തനം നടത്തി ഞാൻ പിറ്റേന്ന്. പിന്നെ കതറ് കിട്ടും, നാട്ടുകാരുടെ മുമ്പ് ഞാൻ പ്രത്യക്ഷപ്പെടത്തില്ല. ഇന്ന് പ്രത്യക്ഷപ്പെടാനുള്ള ചങ്കൂറ്റം എനിക്ക് തന്നിരിക്കുന്നത് ഈ 48 വർഷത്തെ സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതമാണ്. ഞാൻ മുരളീധരനെക്കുറിച്ച് എന്താ പറഞ്ഞത്? പറയാൻ പാടില്ലാത്ത വല്ലതും ഉണ്ടോ? KPCC ഓഫീസിൽ അന്ന് ശരത്ചന്ദ്ര പ്രസാദ് നിരാഹാരം നടക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ ആവർത്തിച്ചില്ലല്ലോ. എന്താ അദ്ദേഹത്തെ വ്യക്തിപരമായി ഹണ്ട് ചെയ്യുന്ന എന്തെങ്കിലും പറഞ്ഞത്? അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വ്യക്തിപരമായി പറഞ്ഞത് അച്ഛൻ്റെ ശ്രാദ്ധ ദിവസം ഷാർജയിൽ പോയി, അത് കള്ളമാണെന്ന് അദ്ദേഹത്തിന് പറയാമോ? അദ്ദേഹം പോയത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനാണെന്ന് അദ്ദേഹത്തിന് സമ്മതിക്കാമോ? ഞാൻ എൻ്റെ പ്രസ്താവന പരസ്യമായി പിൻവലിച്ച് മാപ്പ് ചോദിക്കാം. OICC ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വം ക്ഷണിച്ച ഒരു പരിപാടിക്കാണ് പോയെന്ന് പറഞ്ഞാൽ അത് ന്യായം? ഒരു വിമത സംഘടന, അത് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ധാരണയുണ്ടാക്കി മത്സരിച്ചൊരു സംഘടന, ഒരു ഭരണസമിതി പിടിച്ചെടുത്ത് അവർ വെച്ചൊരു പരിപാടിക്ക് KPCCയുടെ ഒരു മുൻ പ്രസിഡന്റ് പോകാൻ പാടുണ്ടോ? രാഷ്ട്രീയകാര്യ സമിതി അംഗം പോകാൻ പാടുണ്ടോ? അവരെ വിളിച്ച് പറയണം, ഞാൻ കോൺഗ്രസിൻ്റെ മുൻ PCC പ്രസിഡന്റായിരുന്നു, ഞാൻ കോൺഗ്രസിൻ്റെ MLA ആണ്, ഞാൻ രാഷ്ട്രീയ കാര്യ സമിതി അംഗമാണ്, ഒരിക്കലും ഞാൻ അനൌദ്യോഗികമായ വിമത പ്രവർത്തനം നടത്തുന്നത് പ്രോത്സാഹിപ്പിക്കില്ല, ഞാനത് വരില്ല. ഈ പടം നിങ്ങൾ കണ്ടല്ലോ, ഇത് കള്ളം പറയുകയാണോ ഈ ചിത്രം? അപ്പോൾ സ്വാഭാവികമായി ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചപ്പോൾ വന്നു, അച്ഛൻ്റെ ശ്രാദ്ധത്തെക്കാൾ പ്രാമുഖ്യം ദുബായ് വിസിറ്റിനാണോ? ശ്രീ മുരളീധരനെ അവർ ക്ഷണിക്കുമ്പോൾ അറിയത്തില്ലേ 23-ാം തീയതിയാണ് കരുണാകരൻ മരിച്ച ദിവസം, അന്നാണ് ശ്രാദ്ധം, അന്ന് കല്യാണി മന്ദിരത്തിൽ ചടങ്ങുകളുണ്ട്, ആ ചടങ്ങിന് കാർമ്മയത്വം വഹിക്കേണ്ട മൂത്ത മകനാണ്, പെമ്പിള്ളാരല്ലോ. എന്തേ അദ്ദേഹം ചിന്തിച്ചില്ല? ഞാൻ ചോദിച്ചു, അച്ഛൻ്റെ ശ്രാദ്ധം മറന്നുപോയതുകൊണ്ടാണോ, അദ്ദേഹം മരിച്ചതിന് ശേഷം ഇനി അച്ഛനിൽ നിന്നൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് താല്പര്യക്കുറവാണോ? ഇത് ഞാൻ ചോദിച്ചതാ, അത് ഞാൻ വീണ്ടും ചോദിക്കുന്നു. പണ്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛനും മകനുമായി തെറ്റിയപ്പോൾ കരുണാകരൻ മരിക്കുമ്പോൾ കൊള്ളി വെക്കാൻ വേറെ ആളെ നോക്കാൻ പറഞ്ഞു, മുരളീധരൻ കൊള്ളി വെക്കില്ലെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ പദപ്രയോഗം തെറ്റാണ്, കരുണാകരൻ എന്ത് അപരാധം ചെയ്താലും അദ്ദേഹത്തിന് കൊള്ളി വെക്കേണ്ട ആളാണ്. അച്ഛന് കൊള്ളി, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന ക്ലിപ്പിംഗ് എടുത്ത് നോക്കുക, മുരളീധരൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ മുരളീധരൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാം. കരുണാകരൻ മരിക്കുമ്പോൾ കൊള്ളി വെക്കാൻ വേറെ ആളെ നോക്കാൻ പറഞ്ഞ മോനായത്, കൊള്ളി വെക്കേണ്ട ആരാ? മകനല്ലേ കൊള്ളി വെക്കണ്ടേ? അതിന് രണ്ടാമതൊരു മകനെ കൊണ്ട് അവനെ കൊണ്ട് കൊള്ളി വെപ്പിക്കാം, ഇതൊന്നല്ല ഉള്ളു. ആ ഒരു മകൻ പറയുകയാണ്, കൊള്ളി വെക്കാൻ എന്നെ നോക്കണ്ട. ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം എന്തിനാ പ്രകോപിതനാവുന്നേ? അദ്ദേഹം പറയണം, ഞാൻ സോണിയാഗാന്ധിയെ മദാമി എന്ന് വിളിച്ചിട്ടില്ല, ഉണ്ണിത്താൻ പച്ചക്കള്ളം പറയുന്നു. അദ്ദേഹം പറയണം, ഞാൻ അലൂമിനിയം പട്ടേൽ എന്ന് അഹമ്മദ് പട്ടേലിനെ വിളിച്ചില്ല, ഉണ്ണിത്താൻ പച്ചക്കള്ളം പറയുന്നു. AK ആന്റണിയെ മുക്കാലി കെട്ടി അടിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല, ഉണ്ണിത്താൻ പച്ചക്കള്ളം പറയുന്നു.
അച്ഛന് കൊള്ളി വെക്കാൻ പോവില്ല. ഉണ്ണിത്താൻ പറഞ്ഞു, ഉണ്ണിത്താൻ പച്ചക്കള്ള പറയുന്നു, ഞാൻ കൊള്ളി വെക്കുമെന്നാ പറഞ്ഞേ. പറയട്ടെ, മുരളീധരൻ പറഞ്ഞാൽ ഉണ്ണിത്താൻ കേരളത്തിലെ പൊതുജന സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ മാപ്പി ചോദിക്കാം, പക്ഷെ ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ പിന്നെ തെരുവു ഭാഷയിൽ എന്നെ ആക്രമിക്കുന്നത് ശരിയല്ലോ. രാജമാണിക്യത്തിൽ മമ്മൂട്ടി പറയുന്ന പോലെ ഒന്നുകിൽ ഞാൻ മുരളീധരനോളം താഴണം, അല്ലെങ്കിൽ മുരളീധരൻ എന്നോളം ഉയരണം. ഇതിന് രണ്ടിനും സാധ്യത കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ ആ വിഷയത്തിൽ മുരളീധരൻ്റെ ഒരു നിലവാരത്തിൽ നിന്ന് മറുപടി പറയുന്നില്ല. അദ്ദേഹം ഇന്ന് ചാനലിലൂടെ എന്നെക്കുറിച്ച് പറഞ്ഞ മുഴുവൻ ഞാൻ കണ്ടു. കുരയ്ക്കുന്ന നായൻ എന്നെ വിളിച്ചത്, എൻ്റെ അനാശാസ്യ നടപടി, ഇതെല്ലാം ഞാൻ കണ്ടു. ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറയാം, കഴുതയ്ക്ക് കാമം വരുമ്പോൾ അത് കരഞ്ഞാണ് തീർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രസ്താവന കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. കഴുത കാമം കരഞ്ഞു തീർത്തു, അതിനപ്പുറം മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ അതിന് മറുപടി പറയില്ല. പിന്നെ ഞാൻ ഈ പാർട്ടിക്ക് 48 വർഷം സേവനം നടത്തി. എന്നെ ഈ പാർട്ടി സ്നേഹിക്കുന്നതിൻ്റെ ആഴം 2006 മനസ്സിലിച്ചത്. രാജ്മോഹനൻ പോലുള്ള ഇത്രയും നല്ലൊരു പ്രാസംഗികൻ നിയമസഭയിൽ വേണം എന്നെൻ്റെ പാർട്ടിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് ആയാസകരമായി ഞാൻ ജയിച്ചു വരാൻ അവരെനിക്ക് തലശ്ശേരിയാണ് തന്നത്. കാര്യം അവിടെ ചെന്നാൽ പെട്ടെന്ന് ജയിച്ച് നിയമസഭയിൽ വരാം. അപ്പോൾ 2006 തിരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ MLA ആക്കാനുള്ള പാർട്ടിയുടെ അദമ്യമായ ആഗ്രഹത്തിന് കേരളത്തിലെ ഏറ്റവും സേഫായ മണ്ഡലമാണ് എനിക്ക് തന്നത്, തലശ്ശേരി. അവിടെ പോയി ഞാനൊരു ജീവൻ മരണ പോരാട്ടം നടത്തി. ആ പോരാട്ടത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ കോടിയേരിയോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഞാൻ പറയുന്നത് ശരിയല്ലോ. അപ്പോൾ എന്നോട് പാർട്ടിക്കുള്ള സ്നേഹമാണ്. ഞാൻ ഈ പാർട്ടി കൊണ്ടുവന്ന എത്രയോ ആളുകൾ MLA ആയി, മന്ത്രിയായി, രാജ്യസഭയിൽ പോയി, ലോക്സഭയിൽ മത്സരിച്ചു, ഇപ്പോൾ എത്ര പ്രാവശ്യം MP ആയി, കേന്ദ്രമന്ത്രിയായി. എനിക്കൊരവസരം ഈ പാർട്ടി ഒരു ഷുവർ സീറ്റ് തന്നു ജീവിതത്തിൽ നിന്ന് വരെ. പാർലമെൻറ്റിൽ അസംബ്ലിയിൽ പോട്ടെ, എന്നെങ്കിലും ഒരിക്കലും രാജ്യസഭാ സീറ്റ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു തന്നിട്ടുണ്ട്. ഞാൻ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. പാർട്ടി എന്നോട് അനീതി കാണിച്ചിട്ട് ഞാൻ വേറെ പാർട്ടി പോയിട്ടില്ല. പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. മനസ്സിലായല്ലോ, രാഷ്ട്രീയത്തിൽ ഒരു സദാചാരം എപ്പോഴും ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നോട് ഈ പാർട്ടി ഇത്രയും മോശമായി പെരുമാറിയിട്ട് പോലും കോൺഗ്രസിൻ്റെ അംഗത്വം കളയാതെ ഞാൻ ഇതുവരെ ഈ പാർട്ടിയിൽ പിടിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ വക്താവ് എന്ന നിലയ്ക്ക് ഒരാളിന് പോലും പരാതിക്കിടം കൊടുക്കാത്ത രീതിയിൽ പാർട്ടി പ്രസിഡന്റിനെ, പാർലമെൻ്ററി പാർട്ടി നേതാവിനെ, ഇപ്പോൾ മൂന്നാമതൊരാളുകൂടി വന്നിരിക്കുന്നു മുൻ മുഖ്യമന്ത്രി. നേരത്തെ രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ, ഒന്ന് PCC പ്രസിഡന്റ്, പിന്നൊന്ന് പാർലമെൻ്ററി പാർട്ടി നേതാവ്. ഇപ്പോൾ ഒരു സ്ഥാനവും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂന്നാമതൊരാളുകൂടി വന്നിട്ടുണ്ട് മുൻ മുഖ്യമന്ത്രി. അപ്പോൾ ഈ മൂന്ന് പേരെയും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ബാധ്യത ആർക്കാണ്? എനിക്കാണ്. മൂന്ന് പേരെയും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നലെ വരെ പോയത്, ഇന്നലെ വരെ. ഇന്നും അങ്ങനെയാണ്, നാളെ തൊട്ടത് ഞാൻ തീരുമാനിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഈ പാർട്ടി എന്നോട് അനീതി പ്രവർത്തിച്ചുവെന്ന് രാഷ്ട്രീയ പ്രതിയോഗികൾ പോലും പരസ്യമായി സമ്മതിക്കുന്നു, കേരളത്തിലെ മാധ്യമപ്രവർത്തകർ മുഴുവൻ സമ്മതിക്കുന്നു. എന്നിട്ടും ഈ പാർട്ടിയിൽ നിന്ന് നിരന്തരമായി അവഗണന ഉണ്ടായിട്ട് പോലും ഈ കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ 48 രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു ആരോപണത്തിനും ഞാൻ വിധേയനായിട്ടില്ല, ഒറ്റ ആരോപണത്തിനും എനിക്കെതിരെ ഞാൻ വിധേയനാകേണ്ടി വന്നിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായി എനിക്കെതിരെ ഒരു ആരോപണം വന്നത് 2009 അന്ന്. 2009 ധനുമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച ഞാൻ ശബരിമലയിൽ പോകുന്നു, എന്നോടൊപ്പം മുരളീധരൻ അവിടെ ഉണ്ട്, എൻ്റെ മക്കളുണ്ട്, മുരളിയുടെ മക്കളുണ്ട്. ഞങ്ങൾ ശബരിമല ദർശനം കഴിഞ്ഞ് ഞാനും മുരളിയും ഒരുമിച്ചാണ് ശബരിമലയിൽ നിന്ന് ഇറങ്ങുന്നത്. ശബരിമലയിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നിട്ട് ഞാൻ ക്രിസ്മസ് വെക്കേഷന് എൻ്റെ മകൻ്റെ ഫീസ് അടച്ച് അവനെ തിരിച്ചു കൊണ്ടുവരാൻ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. എൻ്റെ വാഹനത്തിൽ ഒരു പെൺകുട്ടിയും അവരുടെ മകളും ഉണ്ട്. മകളും അമ്മയും തമ്മിൽ മഞ്ചേരിക്ക് പോകാനാണ്. ഞാൻ കൊട്ടാരക്കര അമ്പലത്തിൽ ഗണപതിദർശന ശരവതിയിൽ പോയിട്ട് വന്ന ഒരാളിൻ്റെ ശാരീരിക സ്ഥിതി കോമൺ സെൻസുള്ള ആർക്കും ആലോചിക്കാം. മുരളി ദൃക്സാക്ഷിയാണ് ശബരിമലയിൽ. അപ്പോൾ വന്നിറങ്ങി അടുത്ത ദിവസം ബാംഗ്ലൂർ പോവാം. ഒന്ന് ആലോചിച്ച് നോക്കെ, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ അമ്മ, അച്ഛൻ, സഹോദരങ്ങളാണ് ആ പെൺകുട്ടിയെ, മകളെ എൻ്റെ വണ്ടി കയറ്റുന്നത്. അവർ ജീവിച്ചിരിപ്പുണ്ട്. പെൺകുട്ടിയുടെ പേര് ഞാൻ തരാം, ഫോൺ നമ്പർ തരാം, അച്ഛൻ്റെ നമ്പർ തരാം, അമ്മയുടെ നമ്പർ തരാം, അവരെ വീട് പറഞ്ഞു തരാം.
കേരളത്തിലെ ചാനലുകാർക്കെല്ലാം അവിടെ പോകാം, അവരെ കാണാം, അവരോട് ചോദിക്കാം. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വാഹനത്തിൽ ആ പെൺകുട്ടിയെ കയറ്റി വിട്ടത് അവരുടെ അച്ഛനും അമ്മയും കുടുംബവും അല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ പൊതുപ്രവർത്തനം നടത്തിയേക്കാം. രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്ന ഓരോന്നിനും തെളിവുകൾ. രണ്ട്, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പിണറായി വിജയനെതിരെ ഞാൻ നടത്തിയ ഒരു പ്രസംഗം വിവാദമായ പശ്ചാത്തലത്തിലാണ് ഞാൻ പോകുന്ന സമയം.